യോഗത്തിൻ്റെ അധ്യക്ഷൻ 26th വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഇ വി കരുണാകരൻ, സ്വാഗത പ്രാസംഗികനായ ശ്രീ രാജൻ ഐങ്ങോത്ത്, പ്രിയങ്കരനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജി വി ബാലകൃഷ്ണൻ, പ്രിയങ്കരനായ യു ഡി എഫ് കമ്മിറ്റിയുടെ ചെയർമാനും മുസ്ലിം ലീഗിൻ്റെ സമന്വയ നേതാവുമായ ശ്രീ എൻ എ ഖാലിദ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ കെ പി ബാലകൃഷ്ണൻ, ബ്ലോക്ക് കമ്മിറ്റി മെമ്പർ ശ്രീ മോഹൻ നായർ, കർഷക കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ വി അബ്ദുൾ റഹ്മാൻ, പ്രവാസി കോൺഗ്രസ് നേതാവ് ശ്രീ പത്മരാജൻ, ശ്രീ തോമസ് മാസ്റ്റർ മണ്ഡലം വൈസ് പ്രസിഡന്റ്, പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി ഡോക്ടറുടെ ദിവ്യ ഡോക്ടർ പി വി ദിവ്യ, 26th വാർഡിൽ നിന്ന് നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം നേടാൻ കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്ന പി വി ദിവ്യ, മറ്റ് ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കൾ, ഇന്ത്യൻ പാർലമെൻ്റ് ഒരു നിയമനിർമ്മാണ സഭയായി ചുരുങ്ങിയിരിക്കുകയാണ്. രാജ്യത്തിന് ആവശ്യമായ നിയമം നിർമ്മിക്കുന്ന ഒരു സഭയായി പാർലമെൻ്റ് ചുരുങ്ങാൻ കാരണം മഹാത്മാഗാന്ധിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഗ്രാമസ്വരാജ് എന്ന സങ്കല്പം പൂർത്തീകരിക്കാൻ നമ്മൾ കൊണ്ടുവന്ന പഞ്ചായത്ത് കേരള നിയമസഭയുടെയും അധികാരം വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. അധികാരം താഴെത്തട്ടിലെത്തുമെന്നും ജനങ്ങളുടെ കയ്യിലേക്ക് അധികാരം എത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ ഗ്രാമങ്ങളുടെ വികസനവും നഗരങ്ങളുടെ വികസനവും സമ്പൂർണ്ണമാകുമെന്ന് കണ്ട് നമ്മുടെ ജനാധിപത്യത്തെ മൂന്നായി വേർതിരിച്ചു പഞ്ചായത്തി രാജ് നഗരപാലിക ബില്ലിലൂടെ. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് സംവിധാനം വന്നത്. അതോടുകൂടി അധികാരം മുഴുവൻ താഴെ തട്ടിലേക്ക് വന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും ഒരു റേഷൻ കാർഡ് വേണമെങ്കിൽ, ഒരു എ പി എൽ കാർഡ് ബി പി എൽ കാർഡ് ആക്കണമെങ്കിൽ, അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം വേണമെങ്കിൽ, വിദ്യുച്ഛക്തി വേണമെങ്കിൽ, അതുപോലെ താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ ദൈനംദിനമായ പ്രവർത്തനങ്ങൾ, ഒരു ജനന സർട്ടിഫിക്കറ്റ്, ഒരു മരണ സർട്ടിഫിക്കറ്റ്, ഒരു വിവാഹ സർട്ടിഫിക്കറ്റ്, എന്തിനും ഏതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിയിലേക്ക് ജനാധിപത്യം വികേന്ദ്രീകരിക്കപ്പെട്ടു. അപ്പോൾ കേരളത്തിൽ ഓരോ മുനിസിപ്പാലിറ്റിയും, ആദ്യം ഗ്രാമപഞ്ചായത്ത്, പല ഗ്രാമപഞ്ചായത്തകത്ത് മുനിസിപ്പാലിറ്റി, മുനിസിപ്പൽ പ്രദേശവും ആ പ്രദേശവുമായി ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്തുകളും ചേർത്ത് ജനസംഖ്യാനുപാതികമായി നമ്മുടെ സംസ്ഥാനത്ത് കോർപ്പറേഷൻ ഉണ്ടാക്കി. തിരുവനന്തപുരം നഗരസഭ കോർപ്പറേഷനായി. ഇപ്പോൾ കോർപ്പറേഷൻ്റെ നഗരപരിധി ഒരുപാട് വ്യാപിച്ചപ്പോൾ ഒരുപാട് പഞ്ചായത്തുകൾ ഇതുമായി കൂട്ടിച്ചേർക്കപ്പെട്ടു. കേരളത്തിൽ ആദ്യം 3 കോർപ്പറേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തിരുവനന്തപുരം, കൊച്ചിയും കോഴിക്കോടും. പിന്നീട് കോർപ്പറേഷൻ എണ്ണം കൂടി, അങ്ങനെ കൊല്ലം മുനിസിപ്പാലിറ്റി ഒരു കോർപ്പറേഷനാക്കി. പരിസര പ്രദേശത്തെ എല്ലാ പഞ്ചായത്തുകളും കൂടെ ആ കോർപ്പറേഷൻ ലയിപ്പിച്ചു. പിന്നീട് തൃശ്ശൂർ മുനിസിപ്പാലിറ്റി ഒരു കോർപ്പറേഷനാക്കി. അതും സമീപ പ്രദേശങ്ങളുടെ പഞ്ചായത്തുകളും കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം നിങ്ങൾക്കറിയാം, കണ്ണൂർ മുനിസിപ്പാലിറ്റി ഒരു കോർപ്പറേഷനായി. കേരളത്തിൽ 3 കോർപ്പറേഷൻ ഉണ്ടായ സ്ഥലത്ത് ഇപ്പോൾ 6 കോർപ്പറേഷനായി.
ഇപ്പൊ ജനസംഖ്യ കൂടുന്നതനുസരിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ വർദ്ധിക്കുന്നതനുസരിച്ച് പ്രാദേശികമായ വികസനത്തിൻ്റെ വ്യാപ്തി കൂടുന്നതനുസരിച്ചിട്ട് പഞ്ചായത്തുകളെ മുനിസിപ്പാലിറ്റിയും മുനിസിപ്പാലിറ്റികളെ കോർപ്പറേഷനുമാക്കി ഇപ്പൊ 6 കോർപ്പറേഷനുണ്ട്, മുനിസിപ്പൽ ഭരണപ്രദേശങ്ങളുണ്ട്. ഈ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും മാറ്റി നിർത്തിയാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഒരാൾക്ക് 3 വോട്ടുണ്ട്, ഗ്രാമപഞ്ചായത്തിൽ 1 വോട്ട്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ 1 വോട്ട്, പിന്നെ ജില്ലാ പഞ്ചായത്തിൽ 1 വോട്ട്. ആ 3 വോട്ടില്ലാത്ത പ്രദേശമെന്ന് പറയുന്നത് നഗരസഭയും കോർപ്പറേഷനും മാത്രമാണ്. കോർപ്പറേഷനിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഒറ്റ വോട്ട് ചെയ്താൽ മതി, തങ്ങളുടെ ഡിവിഷനിൽ ആരാണോ മത്സരിക്കുന്നത് അയാൾക്കൊരു വോട്ട്, മുനിസിപ്പാലിറ്റിയിലും ഒരേ ഒരു വോട്ട് മാത്രം ചെയ്താൽ മതി, തങ്ങളുടെ വാർഡിൽ ആരാണോ മത്സരിക്കുന്നത് അവർക്ക് വോട്ട്. അപ്പോൾ കോർപ്പറേഷനിൽ വാർഡിൻ്റെ വലിപ്പം കൂടിയതുകൊണ്ട് അതിനെ ഡിവിഷനെന്ന് പറയാം. അതേസമയം പഞ്ചായത്ത് വാർഡും കോർപ്പറേഷൻ മുനിസിപ്പൽ വാർഡും ഏറെക്കുറെ സമാനമാണ്. ഇവിടെ ഇപ്പോൾ 26 വാർഡിലാണ് ഈ യോഗം നടക്കുന്നത്. ഇത് നമുക്കറിയാം, ഒരു കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആധിപത്യമുള്ള ഒരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ അങ്ങനെ ആധിപത്യമുള്ള ഏരിയ എന്ന് പറയാൻ പറ്റത്തില്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരുപാട് രാജ്യങ്ങളിൽ കമ്മ്യൂണിസം ആഴത്തിൽ വേരൂടിയിരുന്നു. ചൈന, അവിടുത്തെ കമ്മ്യൂണിസത്തിന് മാറ്റം വന്നു. സോവിയറ്റ് യൂണിയനിൽ ഇപ്പോൾ കമ്മ്യൂണിസം തന്നെ ഇല്ലെന്ന് പറയാം. അവിടെ ഗ്ലാസ്നോസ്റ്റും പെരിസ്ട്രോയ്ക്കയും വന്ന് സോവിയറ്റ് യൂണിയൻ പലതായി ഭിന്നമാക്കപ്പെട്ടു എന്ന് മാത്രമല്ല, സ്വേച്ഛാധിപതികളുടെ നാട്ടിൽ ജനാധിപത്യ പരിഷ്കരണ പ്രക്രിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ സോവിയറ്റ് യൂണിയൻ നടപ്പിലാക്കി. ചെക്കോസ്ലോവാക്യ, റുമേനിയ, ഹംഗറി, അതുപോലെ തന്നെ മറ്റ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായ കൊറിയ, ഫിഡിൽ കാസ്ട്രോയുടെ ക്യൂബ അടക്കം ഇന്ന് ലോകത്ത് ഒരു രാഷ്ട്രങ്ങളിലും കാറൽ മാർക്സിൻ്റെ മാർക്സിസമോ അല്ലെങ്കിൽ ലെനിൻ്റെ കമ്മ്യൂണിസമോ ഉണ്ട് എന്ന് പറയാൻ ആർക്കും കഴിയില്ല. കാലഹരണപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രമായി ലോകരാഷ്ട്രങ്ങൾ കമ്മ്യൂണിസം മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ആ കമ്മ്യൂണിസത്തിൻ്റെ തകർച്ച ഇന്ത്യയിലും ആരംഭിച്ചിരിക്കുന്നു. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്നത് ശ്രീ എ കെ ഗോപാലിനാണ്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ ശ്രീ എ കെ ഗോപാലിന് ഒരു പ്രതിപക്ഷ നേതാവാകാനുള്ള അംഗബലം പാർലമെൻറ്റിൽ ഇല്ലാഞ്ഞിട്ട് പോലും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യവാദിയായ ജവഹർലാൽ നെഹ്റു, സോഷ്യലിസ്റ്റ് പ്രക്രിയയ്ക്ക് ആക്കം കൊടുത്ത ശ്രീ ജവഹർലാൽ നെഹ്റു ശ്രീ എ കെ ഗോപാലിനെ പ്രതിപക്ഷ നേതാവായിട്ട് അംഗീകരിച്ച് ആദരിച്ച് ഒരു പ്രതിപക്ഷ നേതാവിനും പ്രതിപക്ഷ പാർട്ടിക്കുമുള്ള എല്ലാ അവകാശങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എ കെ ഗോപാലിനും കൊടുത്തത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യത്തിൽ 5 വർഷത്തിലൊരിക്കൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചിലർ അധികാരത്തിൽ വരും, ചിലർ പ്രതിപക്ഷത്തിൽ വരും, ഭരണം മാറി മാറി വരും. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ തായ്വേരുകൾ അവശേഷിക്കുന്ന 3 സ്റ്റേറ്റുകളാണ് ഇന്ത്യയിൽ. ഒരു കാലത്ത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും, ബീഹാറിൽ, മഹാരാഷ്ട്രയിൽ, മധ്യപ്രദേശിൽ, പഞ്ചാബിൽ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ ഉത്തർപ്രദേശ് അടക്കം എല്ലാ സ്റ്റേറ്റുകളിലും, തമിഴ്നാടടക്കം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ആഴത്തിൽ വേരുണ്ടായിരുന്നു. എം പിമാരോ എം എൽ എമാരോ ഇല്ലാത്ത ഒറ്റ സ്റ്റേറ്റ് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. പക്ഷേ ഇന്ന് രാജ്യതലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി പരമദയനീയമാണ്. ഏതെങ്കിലും മുന്നണിയിൽ ചേർന്ന് അവസരപരമായ കൂട്ടുകെട്ടുണ്ടാക്കി പലപ്പോഴും 1-ോ 2-ോ സ്ഥാനങ്ങൾ നേടിയെടുക്കേണ്ട ഗതികേടാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ഇന്ത്യൻ പാർലമെൻറ്റിൽ പോലും ഇന്ന് ആകെ 3 അംഗങ്ങൾ മാത്രമാണ്. അതൊന്ന് കേരളം, പിന്നെ 2 തമിഴ്നാട്. മറ്റൊരു സ്റ്റേറ്റിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു എം പി ഇല്ല. ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നു. ഇന്നലെ ഞാൻ ഞെട്ടിപ്പോയി,
ടി വിയിൽ ന്യൂസ് കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് ജീവിക്കാൻ മാർഗമില്ലാതെ വന്നതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകൾ കച്ചവടക്കാർക്ക് വ്യാപാരശാല നടത്താൻ വാടകയ്ക്ക് കൊടുക്കുന്നു. വാടകയ്ക്ക് കൊടുത്തില്ലെങ്കിൽ ആ ഓഫീസുകൾ ബി ജെ പിക്കാർ പിടിച്ചെടുത്ത് ബി ജെ പിയുടെ ഓഫീസാക്കി മാറ്റുന്നു. ഇന്ന് ബംഗാളിലെ എ കെ ജി സെന്റർ ബി ജെ പിയുടെ കയ്യിലാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ മുഴുവൻ ബി ജെ പിയിലോ തൃണമൂൽ കോൺഗ്രസിലോ പോയി. നന്ദിഗ്രാമിലും അതുപോലെ തന്നെ സിംഗൂറിലുമെല്ലാം ക്രോണി ക്യാപിറ്റലിസം അല്ലെങ്കിൽ ചങ്ങാത്ത മുതലാളിത്തം നടപ്പിലാക്കാൻ കമ്മ്യൂണിസ്റ്റ് തയ്യാറാവുകയും അവരുടെ അടിസ്ഥാന മൂല്യങ്ങളെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. അധ്വാനിക്കുന്നവൻ്റെ പാർട്ടി, ഭാരം ചുമക്കുന്നവൻ്റെ പാർട്ടി, തൊഴിലാളി വർഗ സർവാധിപത്യ പാർട്ടി, ജന്മിത്തം അവസാനിപ്പിക്കാൻ ജന്മം കൊണ്ട പാർട്ടി, ആ പാർട്ടി ഇന്ന് ക്രോണി ക്യാപിറ്റലിസത്തിൻ്റെ പുറകിലാണ്, ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ പുറകിലാണ്. പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കമ്മ്യൂണിസ്റ്റുകാർ മാറി. ഇന്ന് ഒരു നക്ഷത്ര സംസ്കാരത്തിലാണ്. കണ്ണൂർ ജില്ലയിലെ പിണറായിയിൽ ജനിച്ച ശ്രീ വിജയൻ ഇന്ന് കേരളത്തിലെ കോടീശ്വര കുടുംബങ്ങളുടെ ഒരു കുടുംബമായി മാറി. എവിടുന്നാണ് ഈ പണം? രാഷ്ട്രീയത്തിൽ നിന്നല്ലാതെ മറ്റൊരു ജോലിയും അദ്ദേഹത്തിന് അറിയില്ല, ഒരു ബിസിനസ്സും ഇല്ല. കോടിയേരി ബാലകൃഷ്ണനാണ് 2006 എനിക്കെതിരെ തലശ്ശേരിയിൽ മത്സരിച്ചത്. അതിനേക്കാൾ കുറെ കൂടെ നല്ലത് ഞാനാണ് കോടിയേരിക്കെതിരെ കോടിയേരിയുടെ ജന്മനാടായ തലശ്ശേരിയിൽ മത്സരിച്ചത് എന്ന് പറയുന്ന ആ വിഷയം. അന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം ഒരു അഫിഡവിറ്റ് കൊടുത്തു തെരഞ്ഞെടുപ്പ് കമ്മീഷന്. ഞാനും ഒരു അഫിഡവിറ്റ് കൊടുത്തു തെരഞ്ഞെടുപ്പ് കമ്മീഷന്. എൻ്റെ അഫിഡവിറ്റ് കോടിയേരിയുടെ കയ്യിലുണ്ട്, അദ്ദേഹത്തിൻ്റെ എൻ്റെ കയ്യിലുമുണ്ട്. ആ അഫിഡവിറ്റിന് അദ്ദേഹം പറഞ്ഞത് എൻ്റെ ജീവിതകാലത്തെ മുഴുവൻ സമ്പാദ്യം 13,67,000 രൂപയാണ്. എനിക്ക് 3 വർഷം പഴക്കമുള്ള ഒരു കാറുണ്ട്. എൻ്റെ ഭാര്യ വിനോദിനിയുടെ ആകെ ബാങ്ക് അക്കൗണ്ട് 20,000 രൂപയാണ്. പറയത്തക്ക സ്വത്തൊന്നുമില്ല. പിന്നീട് എനിക്ക് 2 ആൺമക്കളാണുള്ളത്. 2 പേർക്കും ജോലിയില്ല, കൂലിയില്ല, പണിയില്ല, വരുമാനമില്ല. അതുകൊണ്ട് 2 മക്കൾക്കും ബാങ്ക് അക്കൗണ്ടും ഇല്ല. 2 മക്കൾക്കും ബാങ്ക് അക്കൗണ്ടില്ല എന്ന് അഫിഡവിറ്റിൽ രേഖാമൂലം കൊടിയേരി കൊടുത്തതാണ്. പക്ഷെ ഇന്ന് ആ 2006 തെരഞ്ഞെടുപ്പിൽ ഞാൻ പരാജയപ്പെട്ടു. 60,000 വോട്ടിന് ജയിച്ചുകൊണ്ടിരുന്നിടത്ത് അത് 8,000 ഞാൻ ചുരുക്കി. കോടിയേരി ജയിച്ചു. വെറും എം എൽ എ അല്ല, ആഭ്യന്തരമന്ത്രിയായി. പിന്നെ അദ്ദേഹം ടൂറിസം മന്ത്രിയായി. കേരളത്തിൽ ആഭ്യന്തരം കൈകാര്യം ചെയ്ത കോടിയേരി, ടൂറിസം കൈകാര്യം ചെയ്ത കോടിയേരി വരുമാനമില്ലാത്ത 2 മക്കളുടെ മൂലധനമായി മാറി. മക്കളുടെ മൂലധനം അച്ഛൻ, അച്ഛൻ്റെ പണി ആഭ്യന്തരമന്ത്രി, അച്ഛൻ്റെ പണി ടൂറിസം മന്ത്രി. 5 വർഷക്കാലം കേരളം ഭരിച്ചപ്പോൾ ഈ ഒരു വരുമാനം പോലുമില്ലാത്ത, ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത കോടിയേരിയുടെ മക്കളുടെ ബാങ്ക് അക്കൗണ്ട് ലക്ഷങ്ങളല്ല, കോടികളായി മാറി. തിരുവനന്തപുരത്ത് അദ്ദേഹം കോടാനുകോടി രൂപയ്ക്ക് വസ്തുക്കൾ വാങ്ങിച്ചിട്ടു, വീടുകൾ പണിഞ്ഞിട്ടു. തൃശൂർ പൂരത്തിന് ആനകൾ നിരന്നു നിൽക്കുന്ന പോലെ 3 വർഷം പഴക്കമുള്ളൊരു കാറുണ്ടെന്ന് പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ബെൻസുണ്ട്, കോടി വിലമതിക്കുന്ന ഓഡി കാറുണ്ട്, അതുപോലെ BMW കാറുണ്ട്, 1.5 കോടിയിലധികം രൂപ വിലമതിക്കുന്ന ജഗ്വാർ എന്ന് പറയുന്ന കാറുണ്ട്. 3 വർഷം പഴക്കമുള്ളൊരു കാറിൽ നിന്ന് കോടിയേരിക്കുണ്ടായ വികാസം എത്ര വലുതാ. കൊട്ടാരം പോലത്തെ ബംഗ്ലാവുകൾ വാങ്ങിച്ചിട്ടു, കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു. എവിടുന്നായി പണം? പാരമ്പര്യമായി പൈതൃകമായി കിട്ടിയ കുടുംബസ്വത്താണോ? അല്ല. അധികാരത്തിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളെ പറ്റിച്ച്, കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിച്ചുണ്ടാക്കിയ പണം. പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാർ ചുവരെഴുതാൻ നടക്കുന്നു, പോസ്റ്റ് ഒട്ടിക്കാൻ നടക്കുന്നു, മുദ്രാവാക്യം വിളിക്കാൻ നടക്കുന്നു, ജാഥ തൊഴിലാളികളായി മാറുന്നു, ചെങ്കൊടി പിടിക്കുന്നു.
അരിവാറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യുന്നു. പാർട്ടിയുടെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം, പകയുടെ രാഷ്ട്രീയം, അക്രമത്തിൻ്റെ രാഷ്ട്രീയം, കഠാരയുടെ രാഷ്ട്രീയം, കൊലപാതകത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പ്രയോക്താക്കളായി മാറുന്നു സഖാക്കന്മാർ. കൊല്ലാൻ നടക്കുന്നവർ, ചാകാൻ നടക്കുന്നവർ ഇന്ന് കേരളത്തിലെ ഇരുമ്പഴികൾക്കുള്ളിൽ കിടക്കുന്ന കുറ്റവാളികളുടെ എണ്ണം എടുത്ത് പരിശോധിച്ചാൽ അതിൽ 80% മാർക്സിസ്റ്റുകാരാണ്. കോൺഗ്രസ്സുകാരെ കൊന്നവർ, ബി ജെ പിക്കാരെ കൊന്നവർ, ആളുമാറി പലരെയും വെട്ടിക്കൊന്നവർ, അങ്ങനെ കൊലപാതകന്മാരുടെ ഒരു പ്രവാഹം തന്നെ ജയിലിലുണ്ട്. ആ സഖാക്കന്മാർ എന്തു നേടി? അവരുടെ കുടുംബം എന്തു നേടി? നിങ്ങൾ ആലോചിക്കണം, ഈ 5 കൊല്ലത്തെ ഭരണം കൊണ്ട് കേരളത്തിലെ മുനിസിപ്പൽ ചെയർമാൻമാരും മന്ത്രിമാരും നേടിയതല്ലാതെ പട്ടിണി പാവങ്ങളായി പാർട്ടിയെ ഊട്ടിയുറപ്പിക്കാൻ നടന്ന സഖാക്കന്മാർക്ക് എന്ത് നേടി? പിണറായി വിജയൻ്റെ ആസ്തി, മവൾ വീണാ വിജയൻ്റെ ആസ്തി, ഇപ്പം കല്യാണം കഴിച്ച പുതിയാപ്പിളയുടെ ആസ്തി, കോടിയേരിയുടെയും ഭാര്യയുടെയും മക്കളുടെയും കുടുംബത്തിൻ്റെ ആസ്തി, കേരളത്തിലെ ഓരോ മന്ത്രിമാരുടെ ആസ്തി എത്രയാണ്? കട്ടൻ ചായയുടെ കാലം കഴിഞ്ഞു, ബീഡിയുടെ കാലം കഴിഞ്ഞു, പരിപ്പുകടയുടെ കാലം കഴിഞ്ഞു. നേതാക്കന്മാർ ഇന്ന് ജീവിക്കുന്നത് പഞ്ചനക്ഷത്ര സംസ്കാരത്തിലാണ്. വൈരുദ്ധ്യാത്മക ഭൗതികവാദം, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം മുഖമുദ്രയായ ഒരു പാർട്ടിക്കുണ്ടായ നയവ്യതിയാനമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ആ നയവ്യതിയാനം ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അവരെ കൊല്ലുക, അവരെ വകവരുത്തുക, അവരെ വൈരനിര്യാണ ബുദ്ധിയോടുകൂടി ഉന്മൂലനം ചെയ്യുക. ഇതൊരു കമ്മ്യൂണിസ്റ്റ് പ്രതിഭാസമായി മാറി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് 2010 സമാനമാണ്. അന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോർപ്പറേഷൻ ഭരിച്ചത് UDF ആണ്, മുനിസിപ്പാലിറ്റി ഭരിച്ചത് UDF ആണ്, ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഭരിച്ചത് UDF ആണ്, അജാനൂർ പഞ്ചായത്ത് ഭരിച്ചത് നമ്മളല്ലേ. ഈ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ ആദ്യത്തെ ചെയർമാൻ കോൺഗ്രസിനകത്തെ തർക്കം കൊണ്ട് മുസ്ലിം ലീഗിന് കൊടുത്ത് മുസ്ലിം ലീഗിൻ്റെ ചെയർമാനും വൈസ് ചെയർമാനുമായി CKM വന്നു. നിങ്ങൾ ആലോചിക്കണം, എന്നൊക്കെ കോൺഗ്രസിൽ തർക്കം വന്നിട്ടുണ്ടോ? അന്നെല്ലാം കോൺഗ്രസ് മുന്നണി തകരുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും അങ്ങനെയാണ്. ഈ മുനിസിപ്പാലിറ്റിയുടെ ഭരണം ഒരു വെള്ളിത്തളികയിൽ വെച്ചാണ് UDF കൊണ്ട് ഇവിടുത്തെ ചെയർമാൻ്റെ കൈവശം കൊണ്ട് കൊടുത്തത്. 5 കൊല്ലം അദ്ദേഹം ആവോളം ആസ്വദിച്ചു, രാഷ്ട്രീയ പ്രതിയോഗികളെ ഉന്മൂലനം ചെയ്യാനാവുന്നതൊക്കെ ചെയ്തു. 5 വർഷക്കാലം ഈ നഗരസഭയിലെ UDF ജനാധിപത്യ വിശ്വാസികൾ, ഈശ്വര വിശ്വാസികൾ ഇനി അനുഭവിക്കാൻ പീഡനമൊന്നും ബാക്കിയില്ല. എല്ലാം രാഷ്ട്രീയത്തിൻ്റെ കുഴൽക്കണ്ണാടിയിലൂടെ നോക്കിക്കണ്ട് മുനിസിപ്പാലിറ്റിയെ അനുകൂലിക്കുന്നവർക്കല്ലാത്തവർക്ക് ആനുകൂല്യമില്ലെന്ന് പ്രഖ്യാപിച്ച് ഈ നഗരസഭയുടെ ഭരണം ഒരു കുടുംബസ്വത്ത് പോലാക്കി മാറ്റി അധികാരവർഗം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ന്യൂട്ടൺസ് ലോ ടു എവറി ആക്ഷൻ ദർ ഇസ് എൻ ഇക്വലൻ്റ് ഓപ്പോസിറ്റ് റിയാക്ഷൻ. നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അതിൻ്റെതായ അളവിലും തൂക്കത്തിലും ഒരു തിരിച്ചടി കിട്ടിയിരിക്കും. കവികൾ പാടിയിട്ടുണ്ട്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക തന്നെ വേണം. അതിൻ്റെ ഫലമാണിപ്പോൾ പിണറായി വിജയൻ അനുഭവിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ പോലൊരു മുഖ്യമന്ത്രി കേരളത്തിൽ അദ്ദേഹം ഭരിച്ച 5 വർഷക്കാലം ഏഷ്യയിൽ ഓരോ മുഖ്യമന്ത്രിമാരും നടപ്പിലാക്കുന്ന വികസന പ്രക്രിയയുടെ പ്രവർത്തന പരിപാടിയുടെ ഒരു പരിണിത ഫലം അവഗാഢമായി അപഗ്രഥിച്ച് ഐക്യരാഷ്ട്രസഭ ഒരു അവാർഡ് ഏർപ്പെടുത്തിയപ്പോൾ ഏഷ്യയിൽ ആദ്യമായിട്ട് അവാർഡ് കിട്ടിയ ആള് ഉമ്മൻചാണ്ടിയാണ്. അദ്ദേഹത്തിൻ്റെ ബഹുജന സമ്പർക്ക പരിപാടിക്കാണ്. അതുപോലെ തന്നെ കാരുണ്യ ലോട്ടറി ടിക്കറ്റ് വിറ്റ്
കിട്ടുന്ന പണം ബെനവലന്റ് ഉണ്ടാക്കി ഹീമോഫീലിയയ്ക്ക് ക്യാൻസറിന് കിഡ്നിക്ക് ലിവറിന് ഹൃദയ സംബന്ധമായ അസുഖത്തിന് ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ അതുപോലെ തന്നെ ഡയബറ്റിക് അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഡയാലിസിസ് വാരിക്കോരി പണം കൊടുത്തില്ലേ സംസാരശേഷിയില്ലാത്തവർക്ക് ശ്രവണശക്തി ഇല്ലാത്തവർക്ക് 500,000 രൂപ വീതം കൊടുത്ത് കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്ത് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ ശബ്ദം കൊടുത്തില്ലേ ഉമ്മൻചാണ്ടി കേൾവിശക്തി കൊടുത്തില്ലേ ഉമ്മൻചാണ്ടി കേരളത്തിലെ 14 ജില്ലകളിൽ കോവിഡ് വന്നപ്പോൾ മരണം ആരെയും വേട്ടയാടാതിരിക്കാൻ ഒരു ജില്ലയ്ക്കൊരു മെഡിക്കൽ കോളേജ് 14 ജില്ലയിൽ 14 മെഡിക്കൽ കോളേജ് കൊടുത്തു മുഖ്യമന്ത്രി വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവന്നു മെട്രോ തീവണ്ടി കൊണ്ടുവന്നു ഉത്തര മലബാറിൻ്റെ അഭിമാനമായ കണ്ണൂർ വിമാനത്താവളം കൊണ്ടുവന്നു ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കാൻ സ്റ്റാർട്ടപ്പ് വില്ലേജുകൾ ആരംഭിച്ചു ബേക്കൽ കോട്ടയുടെ വികസനത്തിന് കോടികൾ അനുവദിച്ചു പുല്ലൂർ പെരിയയിൽ ടൂറിസം വികസനത്തിന് 12 കോടി രൂപ ഒരു എയർ സ്ട്രിപ്പിന് വേണ്ടി മാറ്റിവെച്ചു ഉമ്മൻചാണ്ടി കാസർഗോഡ് മാത്രം 3 താലൂക്കുകൾ അനുവദിച്ചു ഉമ്മൻചാണ്ടി മാത്രമല്ല ഈ ജില്ലയുടെ പിന്നോക്കാവസ്ഥ പരിഗണിച്ച് പ്രഭാകരൻ കമ്മീഷൻ വെച്ചു ആ പ്രഭാകരൻ കമ്മീഷൻ ഈ ജില്ലയുടെ സമഗ്രമായ പിന്നോക്കാവസ്ഥ മാറ്റാൻ ഒരു റിപ്പോർട്ട് കൊടുത്തു 11,173 കോടി രൂപ അതിൽ 2,677.66 കോടി രൂപ ആരോഗ്യ മേഖലയ്ക്ക് ഈ ജില്ലാ ആശുപത്രിയിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ടോ ആവശ്യത്തിന് നഴ്സുമാരുണ്ടോ പാരാമെഡിക്കൽ സ്റ്റാഫുണ്ടോ റേഡിയോളജിസ്റ്റ് ഉണ്ടോ ജില്ലാ ആശുപത്രി ഇന്നൊരു താലൂക്ക് ആശുപത്രിയുടെ നിലവാരം പോലും ഇല്ല ഈ ആശുപത്രി മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണ് എൻ്റെ എം പി ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപയ്ക്ക് ഇവിടത്തേക്ക് ഞാൻ ജില്ലാ പഞ്ചായത്താണ് ജില്ലാ ആശുപത്രി ആയതുകൊണ്ട് പക്ഷേ നഗരസഭയ്ക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട് നഗരത്തിലാണ് ഞാൻ 35 ലക്ഷം രൂപയ്ക്ക് വെന്റിലേറ്റർ ഘടിപ്പിച്ചൊരു ആംബുലൻസ് അപ്പോൾ പറഞ്ഞു ഈ ആംബുലൻസ് കിട്ടിയാൽ ഈ ഡ്രൈവറെ വെക്കണം 2 സ്റ്റാഫിനെ വെക്കണം അതുകൊണ്ട് ആംബുലൻസ് വേണ്ടെന്ന് പറഞ്ഞ ആളുകളവിടെ ഒരു ഡ്രൈവർക്കും 2 ജീവനക്കാർക്കും വേണ്ടി 35 ലക്ഷം രൂപ വേണ്ട അതാണ് ഇവിടുത്തെ വികസനം നമ്മൾ ആലോചിക്കണം ഈ മഹാമാരി വന്നപ്പോൾ 60 ലക്ഷം രൂപയ്ക്കാണ് കാഞ്ഞങ്ങാട് ആശുപത്രിക്ക് എം പി കിറ്റ് വാങ്ങിച്ചു കൊടുത്തത് എന്തിനാണ് കിറ്റ് വാങ്ങിച്ചു കൊടുത്തത് വികസനം വേണമെങ്കിൽ ജനങ്ങൾ ജീവിച്ചിരിക്കില്ലേ ഞാൻ ചത്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് വികസനം എനിക്ക് അപ്പം ഞാൻ ജീവിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ ഉത്തരവാദിത്വം ഈ മഹാമാരി കോവിഡ് 19 അതിൻ്റെ ഡി എൻ എ ഇപ്പം 3ാം ഘട്ടം എത്തി ജനിതക മാറ്റം ഇപ്പോൾ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ജയപ്രകാശ് മെനഞ്ഞാന്ന് മരിച്ചു കോവിഡ് 19 വന്നാണ് മരിച്ചത് അദ്ദേഹം മരിച്ചവരും ഭാര്യയെ ഇതുവരെ അറിയിച്ചിട്ടില്ല കൊല്ലത്തെ മെഡി സിറ്റി എന്ന് പറയുന്ന ആശുപത്രിയിൽ ഭാര്യ കോവിഡ് ബാധിച്ച് അത്യാസന്ന നിലയിലാണ് ഭർത്താവ് മരിച്ചവരെ അറിയിക്കാത്തതിനൊരു കാരണം കൂടെ അവരും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് പറയാറായിട്ടില്ല അവർ മരിക്കുകയാണെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരിച്ച വിവരം അറിയാതെ അവർ പൊക്കോട്ടെ എന്നാണ് കുടുംബത്തിലാളുകൾ തീരുമാനിക്കുന്നത് കാരണം വളരെ രൂക്ഷമായി ഈ മഹാമാരി ഇപ്പോൾ വരുന്നത് നമ്മുടെ കിഡ്നിയെ ബാധിക്കുന്നു ഹൃദയത്തെ ബാധിക്കുന്നു ലങ്സിനെ ബാധിക്കുന്നു നമ്മുടെ അവയവങ്ങൾക്ക് മൾട്ടി ഓർഗൻ ഫെയിലുവർ സംഭാവന ചെയ്യുന്നു അപ്പോൾ ഇപ്പോൾ വരുന്നവർക്ക് മരണം ഉറപ്പിച്ചു വരുന്നു നേരത്തെ അങ്ങനെയില്ല 1-2 ഘട്ടത്തിൽ അപ്പോൾ രോഗമുണ്ടോ ഇല്ല എന്നറിയണ്ടേ അതിനാണല്ലോ ടെസ്റ്റ് ഗവൺമെൻറ് നടത്തുന്ന ടെസ്റ്റ് 500 രൂപ സൗജന്യം അതാ ഒരാളെ പരിശോധന നടത്തുന്ന ആൻറ്റിജൻ ടെസ്റ്റ് നടത്തി 5 ദിവസം കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് പോക്കറ്റ് വെച്ചുകൊണ്ട് നടക്കുന്ന ആളിന് കോവിഡ് വരും 500 രൂപയും പോയി കോവിഡും വന്നു കോവിഡ് ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ 2 ടെസ്റ്റാണ് ഉള്ളത് ട്രുനാട്ട് അതുപോലെ റാപ്പിഡ് പി സി ആർ പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ
ഈ തൃണാട് ടെസ്റ്റിന് ആദ്യം 3000 പിന്നെ 2700 ഇപ്പൊ 2100 ആക്കി. റാപ്പിഡ് പി സി ആർ പോളിമറൈസ് ചെയിൻ റിയാക്ഷന് 2700 ഇപ്പൊ 2100 ആക്കി. പാഷാണം വാങ്ങിച്ച് കഴിഞ്ഞാൽ കാശില്ല ജനങ്ങളുടെ കയ്യിൽ. പിന്നെ രോഗം ഉണ്ടോ എന്നറിയാൻ ആരാ 2700 ചെലവാക്കുക? ആരും ചെലവാക്കില്ല. വരുന്നെങ്കിൽ വരട്ടെ, ചാകുന്നെങ്കിൽ ചാകട്ടെ. 2100 രൂപയുടെ ഒരു മാസം പട്ടിണി കൂടാതെ കഴിയാൻ ആളുകൾ ശ്രമിക്കും. രോഗത്തെ ആരും ഭയപ്പെടുന്നില്ല, ജാഗ്രതയില്ല. 60 ലക്ഷം രൂപയുടെ കിറ്റാണ് എം പി ഈ രോഗം പരിശോധിക്കാൻ കാഞ്ഞങ്ങാട് ആശുപത്രിക്ക് വാങ്ങിച്ചു കൊടുത്തത്. നമുക്ക് ആദ്യം കിട്ടിയ ഫണ്ട് മുഴുവൻ കോവിഡിന് കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ കൊടുത്തതാണ്. ഞാൻ പറഞ്ഞത് വളരെ മോശപ്പെട്ടൊരു സാഹചര്യമാണ്. ഈ ജില്ല 14 നദികളുള്ള ജില്ലയാണ്. അതിമനോഹരമായി 14 നദികൾ, തേജസ്വിനി പുഴയടക്കം, ചന്ദ്രഗിരി പുഴയടക്കം നദികൾ വെള്ളപ്പൊക്ക കാലത്ത് കരകവിഞ്ഞൊഴുകും. വീടുകൾ വെള്ളത്തിനടിയിൽ, കഴുത്തപ്പം വെള്ളം, നക്കി കുടിക്കാൻ പോലും കൊള്ളാം. അപ്പോൾ വെള്ളപ്പൊക്കം കഴുത്ത് വരെ വന്നാലും കുടിക്കാൻ വെള്ളമില്ലാത്ത ജില്ല, വരച്ചു വന്നാലും ഇല്ല. പണ്ട് ചിലർ പറയാറുണ്ട് ക്രിസ്മസ് വന്നാലും തിരുവോണം വന്നാലും പെരുന്നാൾ വന്നാലും കോഴിക്ക് കിടന്ന് ചെയ്യാൻ പറ്റില്ല, അതിനെ എല്ലാവരും കൊല്ലുന്നത്. വെള്ളപ്പൊക്കം വന്നാലും വെള്ളമില്ല, വരച്ച വന്നാലും വെള്ളമില്ല. വെള്ളം കൊണ്ടുവരാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. 2 ലോകമഹായുദ്ധം കഴിഞ്ഞു. ശാസ്ത്രജ്ഞന്മാർ പറയുന്ന ഒരു 3ാം ലോകമഹായുദ്ധം കുടിക്കാനുള്ള വെള്ളത്തിന് വേണ്ടി ആയിരിക്കുമെന്നാണ്. ശരിയല്ലെന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ കിണറ്റിൽ നിന്ന് ആവോളം വെള്ളം കോരി ആസ്വദിച്ച നമ്മൾ കുടിക്കാൻ ഒരു കുപ്പി വെള്ളത്തിന് 20 രൂപ കൊടുക്കുക. ഇച്ചിരൂടെ കഴിയുമ്പോൾ കുളിക്കാനും വെള്ളത്തിന് കാശ് കൊടുക്കണം. എത്ര കുപ്പി വെള്ളമുണ്ടേ കുടിക്കാൻ പറ്റും? അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഈ ജില്ലയിൽ 15 കോടി രൂപ ചെലവാക്കി ചെക്ക് ഡാമുകൾ ഉണ്ടാക്കി, മഴവെള്ള സംഭരണികൾ ഉണ്ടാക്കി, ഭൂഗർഭജലം സംരക്ഷിക്കാനുള്ള വേദികൾ ഉണ്ടാക്കി. അപ്പോൾ അതുകൊണ്ട് എന്താ ഫലം? നമ്മുടെ നാട്ടിൽ ഒരുപാട് കുളങ്ങളുണ്ട്. ആ കുളങ്ങളുടെ വെള്ളം ശുദ്ധീകരിച്ച് റീചാർജ് ചെയ്ത് പുതിയ കുളങ്ങൾ കുഴിച്ച് ചെക്ക് ഡാമുകൾ ഉണ്ടാക്കി. കേരളത്തിലെ ആദ്യത്തെ റബ്ബറൈസ്ഡ് ചെക്ക് ഡാം ഈ കാസർഗോഡാണ്. അപ്പോൾ വെള്ളം വേണം. ഈ മുനിസിപ്പാലിറ്റിയിൽ കുടിക്കാനുള്ള വെള്ളത്തിന് 5 കൊല്ലം ഭരിച്ചിട്ട് എന്ത് ചെയ്യാൻ കഴിഞ്ഞു മുനിസിപ്പാലിറ്റിക്ക്? 2, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചം കണ്ടില്ലേ? വീട്ടിലെ വെളിച്ചം നിങ്ങൾ കണ്ടില്ലേ? മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങ് വെട്ടം, പ്രകാശം പരത്തുന്ന ബൾബുകളില്ല. കറണ്ട് ഉണ്ടെങ്കിലേ, വോൾട്ടേജ് ഉണ്ടെങ്കിലേ ബൾബ് കത്തു. അക്കിത്തം, മഹാകവി അക്കിത്തം പാടിയിട്ടുണ്ട്, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. ഈ വെളിച്ചം കൊണ്ട് എന്ത് പ്രയോജനം? ഈ കാസർഗോഡ് ജില്ലയിൽ 84 സ്കൂളുകളിൽ സോളാർ പ്ലാന്റുകൾ ആരംഭിച്ചു ജില്ലാ പഞ്ചായത്ത്. ഈ മുനിസിപ്പാലിറ്റിയിലും സോളാർ പഞ്ചായത്താണ് സോളാർ പ്രോജക്റ്റുകൾ ആരംഭിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ കറണ്ട് ചാർജ് ബില്ല് 0 ആയേനെ. നിങ്ങളുടെ വീട്ടിലും സോളാർ വെച്ചാൽ ആ സോളാറിൽ നിന്ന് വിദ്യുച്ഛക്തി ബോർഡ് ഏറ്റെടുത്തിട്ട് നിങ്ങൾക്ക് പൈസ തരും. കറണ്ട് ചാർജ് ഇല്ല. കറണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നതിൻ്റെ കാശ് ഇങ്ങോട്ട് കിട്ടും. സോളാർ ആദ്യം ഘടിപ്പിക്കാൻ അതിൻ്റെ കണക്ഷനും ബാറ്ററിക്കും എല്ലാം കൂടി കുറേ കാശ് ചിലവാക്കുമെങ്കിലും ആജീവനാന്തം കറണ്ടിൻ്റെ കട്ടിൽ നിന്നൊഴിവാകും, ചാർജിൽ നിന്നൊഴിവാകും. മിന്നാമിനുങ്ങിൻ്റെ നുറുക്ക് വട്ടം നല്ല പ്രകാശം പരത്തുന്ന ഒരു സാഹചര്യത്തിലെത്തും. ഭാവനാസമ്പന്നമായൊരു നേതൃത്വം വേണം. കുട്ടികൾക്ക് പോഷകാഹാരം വേണം. പാല്, മുട്ട, ബിസ്ക്കറ്റ്. ഗർഭിണികൾക്ക് പോഷകാഹാരം കൊടുക്കണം. ഒരു അമ്മയുടെ ഉദരത്തിലൊരു കുഞ്ഞ് രൂപം കൊണ്ടു കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ഓരോ മൂമെൻറ്റുകളും വളർച്ചകളും അമ്മ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ്. അതിനൊക്കെ ഒരുപാട് പ്രോജക്റ്റുകളുണ്ട്, പക്ഷേ യഥാർത്ഥ കരങ്ങളിലെത്തുന്നില്ല. ഒരു കുടുംബത്തിൽ ഒരുമിച്ച് 3 ഗർഭിണി, ആ ഗർഭിണികൾക്ക് കൊടുക്കുന്ന ആനുകൂല്യം
ഗവൺമെന്റ് കൊടുക്കുന്ന ആനുകൂല്യം കൊടുക്കേണ്ടവർ വാങ്ങിച്ചെടുത്തപ്പോൾ അവർ പരാതിപ്പെട്ടു. പരാതിപ്പെട്ടപ്പോൾ സ്ത്രീ പീഡനത്തിന് കൊണ്ടുപോയി കേസ് കൊടുത്തു. അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അല്ലാതെ ഈ പോഷകാഹാരം കൊടുക്കേണ്ടവർക്ക് കൊടുത്തോ എന്ന് അന്വേഷിക്കാൻ ആരുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഭരണമാറ്റം ഇവിടെ ആവശ്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടേതായ കുറ്റം കൊണ്ട് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ കൊണ്ടുവന്നു. എല്ലാവരും ഒരു പാഠം പഠിച്ചു. അതുകൊണ്ടെന്താ ഇത്തവണ എല്ലാ വാർഡിലും കൊള്ളാവുന്ന സ്ഥാനാർത്ഥികളായി. അതുകൊണ്ടാണ് ഇവിടെ ദിവ്യ വന്നത്. ഒരു ആയുർവേദ ഡോക്ടറായ ദിവ്യയപ്പോൾ ഒരാൾ ഒരു മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കാൻ വരണമെങ്കിൽ എന്താണ് അതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം? മാർക്സിസ്റ്റ് പാർട്ടിക്കാണെങ്കിൽ മത്സരിക്കാൻ ആളില്ല. പലരും പറയുന്ന ഞങ്ങൾക്ക് ചിഹ്നം വേണ്ട. കേരളം 5 കൊല്ലമായി ഭരിച്ച് ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഒരു പടം ഈ കാസർഗോഡ് മുനിസിപ്പാലിറ്റി കാണിച്ചുതരാമോ? ഇയാളുടെ പടം വെച്ചാൽ പിന്നെ ആരും ആ ചിഹ്നത്തിൽ വോട്ട് കൊടുക്കില്ല. മാർക്സിസ്റ്റുകാരെന്ന് പറയുന്നു ഞങ്ങൾക്ക് ഈ ചിഹ്നം വേണ്ട, കോടിയേരി ബാലേഷ് ഇങ്ങോട്ട് വരരുത്, വന്നാൽ ഞങ്ങൾക്ക് അയാളുടെ മോനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. പിണറായി വിജയനെ ഞങ്ങൾക്ക് വേണ്ട, പ്രചരണത്തിന് ആരും വേണ്ട, ഞങ്ങൾ വോട്ട് പിടിച്ചോളാം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ വന്നു, ഇന്നലെ ഉമ്മൻചാണ്ടി വന്നു, ഇനി MMS വരുന്നു, അത് കഴിഞ്ഞാൽ KC വേണുഗോപാൽ AICC ജനറൽ സെക്രട്ടറി വരുന്നു, പിന്നെ 12-ാം തീയതി പ്രതിപക്ഷ നേതാവ് വരുന്നു. ഇടതുപക്ഷത്തു നിന്ന് ഒരുത്തനിവിടെ വന്നു പ്രചരണം നടത്താൻ, വോട്ട് ചോദിക്കാൻ, വോട്ട് പിടിക്കാൻ. ജനങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവർ പറഞ്ഞു ഞങ്ങൾ വോട്ട് അരിവാഴ്ചിട്ടേ കിട്ടേക്കാം, പക്ഷെ ഒറ്റ ഒരുത്ത വോട്ട് ചോദിക്കാൻ വേണ്ട. മുഖ്യമന്ത്രി വന്നാൽ ശിവശങ്കറിനെ കുറിച്ച് ചോദിക്കും ജനങ്ങൾ, ഞങ്ങൾ പിന്നെ മറുപടി പറയണം? 4 പ്രാവശ്യം ED വിളിച്ചിട്ടും പോകാത്ത CM രവീന്ദ്രനെ കുറിച്ച് മറുപടി പറയണം? 8-ാം തീയതി ഇലക്ഷനാ, 12-ാം തീയതി ഇലക്ഷനാ, 14-ാം തീയതി ഇലക്ഷൻ, 3 ഘട്ടം നമുക്ക് പോന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രി പുറത്തിറങ്ങുന്നില്ല, പാർട്ടി സെക്രട്ടറി ഇറങ്ങുന്നില്ല, മന്ത്രിമാർ ഇറങ്ങുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി രവീന്ദ്രനോട് പറഞ്ഞു പഞ്ചായത്ത് ഇലക്ഷൻ കഴിയാതെ താൻ ED മുമ്പ് പോരുത്, പോയാൽ ED കണ്ടാൽ താൻ മൂത്രമൊഴിക്കും, എൻ്റെ പേര് താൻ പറയുമെന്ന് എനിക്കറിയാതുകൊണ്ട് പോകണ്ട, ഇപ്പോൾ പോകണ്ട, ഇലക്ഷൻ കഴിയിട്ടുള്ളൂ, വോട്ട് പെട്ടി വീണിട്ട് പോയാൽ മതി. പക്ഷെ ED ഗുണം കിട്ടി. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി 3 പ്രാവശ്യം വിളിച്ചപ്പോൾ ഒരിക്കൽ പറഞ്ഞു കോവിഡാണ്, കോവിഡിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറയുമ്പോൾ കൈപൊക്കി കാണിച്ചു, ഇതാണ് രേഖ കോവിഡ്. നെഗറ്റീവ് ഓർ പോസിറ്റീവ്? കോവിഡ് പരിശോധിച്ചാൽ സർട്ടിഫിക്കറ്റ് കൊടുക്കും, ചോദിച്ചപ്പോൾ ഇല്ല. കോവിഡ് കഴിഞ്ഞ് വിളിപ്പിച്ചപ്പോൾ പറഞ്ഞു കോവിഡ് ആനന്തര രോഗം, ശ്വാസകോശം. ശരിക്കും പറഞ്ഞാൽ ശിവശങ്കറിന് ഹാർട്ടിന് അസുഖം, പ്രഷറ്, കൊളസ്ട്രോള്, ഡയബറ്റിക്, ഹൃദയ സംബന്ധമായ അസുഖം. അദ്ദേഹത്തിൻ്റെ ഭാര്യ അറിയപ്പെടുന്ന ഡോക്ടറാണ്, ശിവാനന്ദത്ത് കരമനയിലെ ആശുപത്രിയിൽ, അവിടെ കൊണ്ടുപോയി കിടത്താൻ പറഞ്ഞ് കിടത്തി. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ സംശയം തോന്നി, മെഡിക്കൽ കോളേജ് മാറ്റി. ഞാൻ മെഡിക്കൽ കോളേജ് വിളിച്ചപ്പോൾ പറഞ്ഞു ശിവശങ്കറിന് ഒരസുഖവും ഇല്ല, ഞങ്ങൾ ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു, അയാളുടെ ആരോഗ്യം ഓക്കെ, ഇനി അയാളെ പരിശോധിക്കാൻ ഒറ്റ കാര്യം മാത്രമേ ബാക്കിയുള്ളൂ, ഗൈനക്ക്, അയാൾക്ക് ഗർഭമുണ്ടോ എന്ന് മാത്രമേ ഞങ്ങൾ പരിശോധിക്കാറുള്ളൂ, ബാക്കിയെല്ലാം പരിശോധിക്കും. അതുകൂടെ വേണമെങ്കിൽ ഗൈനക്കിനെ കൊണ്ട് പരിശോധിച്ചിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാം, ഗൈനക്ക് കുറിച്ച് ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അയാൾക്ക് NOC കൊടുത്തിട്ടും അയാൾ പോകത്തില്ല, രവീന്ദ്രൻ പോവില്ല. ചരിത്രത്തിൽ ആദ്യമായി ഒരു ഗവൺമെൻറ് സ്വർണ്ണ കള്ളക്കടത്തിൽ പ്രതി, അതും ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ, നയതന്ത്ര പരിരക്ഷയുടെ മറവിൽ. നമ്മളൊക്കെ വിചാരിച്ച് സ്വർണം മാത്രമല്ല, 17,000 കിലോ ഈന്തപ്പഴം പൊളിച്ച് കുരു ഇരിക്കുന്നിടത്ത് കുരുവിൻ്റെ വലിപ്പത്തിൽ സ്വർണം ഉരുട്ടി വെച്ച് അത്. പിന്നെ 4 ഖുറാൻ മുകളിൽ അടുക്കി വെച്ചിട്ട് താഴെ മൊത്തം സ്വർണം. കാലിദിനറിയാം, ലോകം മുഴുവൻ അയക്കാൻ കൊള്ളാവുന്ന ഖുറാൻ പ്രിൻ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിലാണ്. ഇത്ര മനോഹരമായ ഖുറാൻ ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. നല്ല പേപ്പർ, നല്ല പ്രിൻറ്റിങ്, 6,666 ആയത്തുകളുള്ള ഖുറാൻ
പരപ്പനങ്ങാടിയിൽ പ്രിന്റ് ചെയ്യുന്നത് ആരുടെ കൈവശം കിട്ടിയാലും അവർ ഒരു ദിവ്യ പുസ്തകമായി അതിനെ കരുതും. ജലീലിന് ദിവ്യമല്ല വസ്ത്രം, നാല് ഖുർആൻ പുറത്തും അടിയിൽ സ്വർണവും അധികം കൊണ്ടുവരണം. ഒരു മന്ത്രി ഖുർആൻ കൊണ്ടുവരുന്നതിന് എന്താ തെറ്റ്? പ്രോട്ടോക്കോളില്ലേ? ആ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് ദുബായിൽ നിന്ന് എത്ര ലക്ഷം ഖുർആൻ കൊണ്ടുവരണോ കൊണ്ടുവരാം. അതിനെന്തിനാ ഡിപ്ലോമാറ്റിക് ബാഗേജ്? പാഴ്സലായിട്ട് ഖുർആൻ അയച്ചു കൊടുത്തൂട്ടെ? ഖുർആൻ എടുക്കാൻ ഇവിടെ ആളില്ലേ? തട്ടിപ്പറിച്ചുകൊണ്ട് പോയില്ലേ ഒരെണ്ണം കിട്ടാൻ? പക്ഷേ ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ കൊണ്ടുവന്നാൽ പരിശോധനയില്ല. മറ്റതാണെങ്കിൽ പരിശോധിക്കും. 500 ഖുർആൻ ഉണ്ടെങ്കിൽ പെട്ടി പൊളിച്ച് എണ്ണി നോക്കും. 500 ഖുർആൻ, ഇത് 500 ഖുർആൻ എന്ന് എഴുതി വെച്ചിട്ട് 5 ഖുർആനും ബാക്കി സ്വർണവും കൊണ്ടുവന്നാൽ ഒരു പരിശോധനയില്ല. ഡിപ്ലോമാറ്റിക് ബാഗേജ് ഖുർആനോടുള്ള ബഹുമാനം കൊണ്ടാണെങ്കിൽ ഡിപ്ലോമാറ്റിക് ബാഗേജിൽ കൊണ്ടുവരാതെ അല്ലാതെ ബാഗേജിൽ കൊണ്ടുവരാമല്ലോ. പരിശോധിക്കട്ടെ. ഖുർആൻ പരിശോധിച്ചാൽ എന്താ നഷ്ടം? പരിശോധിക്കാതെ ഖുർആൻ കൊണ്ടുവരണമെങ്കിൽ രാജാവിനില്ലാത്ത താല്പര്യം, രാജ്യകാര്യങ്ങൾ മന്ത്രിക്ക് വന്നാൽ ദുരുദ്ദേശം തന്നെയാണ്. തർക്കം ഇപ്പോ ആദ്യം നമ്മളെ സ്വർണം, പിന്നെ നോക്കിയപ്പോൾ ഈന്തപ്പഴം, പിന്നെ നോക്കിയപ്പോൾ ഖുർആൻ, നാലാമത്തെ കാര്യം എന്താ? ഡോളർ. 1 രൂപ ഇന്ത്യൻ രൂപ കൊടുക്കാൻ 87 ഇന്ത്യൻ രൂപ കൊടുത്താലേ 1 ഡോളർ കിട്ടൂ. അപ്പോൾ 1 ഡോളർ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി അയക്കുമ്പോൾ 87 ഇന്ത്യൻ രൂപയായി. എത്ര കോടി മാത്രമാണോ? മുഖ്യമന്ത്രിയല്ലേ വിളിച്ചത് കസ്റ്റംസിനെ? മുഖ്യമന്ത്രിയല്ലേ വിളിച്ചത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറിനെ? മുഖ്യമന്ത്രിയല്ലേ വിളിച്ചത് NIA? കള്ളക്കടത്ത് അന്വേഷിച്ചു വന്നപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കുന്നു, അത് പിടിച്ചു. ആ കള്ളപ്പണം എന്തിനുപയോഗിച്ചു എന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത്, ദേശവിരുദ്ധ പ്രവർത്തനം, അൺലോഫുൾ ആക്ടിവിറ്റി അമെൻമെന്റ് ലോ UAPA, അത് ചുമത്താൻ NIA വന്നു. ലൈഫ്, ഇതൊരു മുനിസിപ്പാലിറ്റിയാ, ഇവിടെ ലൈഫ് വെച്ചു കൊടുത്തെങ്കിൽ എത്ര കോടി അടിച്ചത് ദൈവത്തിനെ അറിയൂ. വടക്കാഞ്ചേരിയിൽ 20 കോടി രൂപ ലൈഫിന് കൊടുത്ത 20 കോടിയിൽ 4 കോടി 20 ലക്ഷം സ്വപ്ന കൊണ്ടുപോയി. 1 കോടി 96 ലക്ഷം ലോക്കറിൽ വെച്ചു, ബാക്കി ശിവശങ്കർ ഡോളറാക്കി ഗൾഫിലെ ബാങ്കിൽ കൊണ്ടിട്ടു പിടിക്കാതിരിക്കാൻ. ഇപ്പോൾ നമ്മൾ അറിയുന്നു കിഫ്ബി തട്ടിപ്പാണ്, മസാല ബോണ്ട് തട്ടിപ്പാണ്. 69 EMS ആരംഭിച്ച ചിട്ടി കമ്പനി KSFE, അതിനകത്ത് വലിയ ചിട്ടിക്ക് വലിയ തുക വയ്ക്കാൻ ആളില്ലാതെ വരുമ്പോൾ ആ തുക ബിനാമികളുടെ പേരിൽ കള്ളപ്പണം വിളിപ്പിക്കാൻ കൊടുത്തു. ഇതുവരെ പറഞ്ഞത് കേന്ദ്ര ഏജൻസി ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ നടക്കുന്നു. ഇപ്പൊ പിണറായി വിജയൻ തന്നെ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നു. വിജിലൻസ് KSFE അന്വേഷിച്ചു. അപ്പൊ ധനകാര്യമന്ത്രി പറഞ്ഞു ആരാണോ KSFE അന്വേഷിച്ചാൽ ഉത്തരവ് കൊടുത്ത അയാൾക്ക് വട്ട. അപ്പൊ പിണറായി പറഞ്ഞു വട്ട എനിക്കാണ്, ഞാനാണ് അന്വേഷിക്കാൻ ഉത്തരവിട്ടത്. ഉത്തരവിട്ടവനല്ല വട്ട്, ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കാൻ വരുന്നവനെ അകത്ത് കേട്ടതെന്ന് പറഞ്ഞവനാണോ അയാൾക്ക് വട്ട്? തോമസ് ഐസക്കൻ. ചുരുക്കി പറഞ്ഞാൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു കേരളം ഒരു ഭ്രാന്താലയം, 5 വാലം കൊണ്ട് വട്ടന്മാരെ ഓരോരുത്തരും ഉണ്ടാക്കി കേരളം ഒരു ഭ്രാന്താലയമാക്കി. അതാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചത്. ഇന്ത്യയിലെ കർഷകർ ഡൽഹിയിൽ കിടന്ന് പിളയുകയാണ്. ഈ COVID-19 നാലിൽ ഒരാൾക്കാണ് ഡൽഹി. അവരുടെ താങ്ങുവില എടുത്ത് കളഞ്ഞു, അവരുടെ ഗ്രാമീണ ചന്തകൾ എടുത്ത് കളഞ്ഞു, അവരുടെ ഉൽപ്പന്നങ്ങൾ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാൻ പറ്റില്ല, കോർപ്പറേറ്റുകൾക്കേ കൊടുക്കാൻ പറ്റൂ. കൃഷിക്കാർ പാർലമെന്റിൽ BJP പാസാക്കിയ ബില്ല് മാറ്റണമെന്ന് പറഞ്ഞു. മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന നാഥുറാം വിനായക് ഗോഡ്സേക്ക് അമ്പലം പണിയുന്നു, പ്രതിമ ഉണ്ടാക്കുന്നു. ഇന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കേട്ടു, രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജി വളരെ എക്സലന്റ് ആയി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം തിരുവനന്തപുരത്ത്. ഹൈദരാബാദ് കഴിഞ്ഞാൽ DNA ടെസ്റ്റ് നടക്കുന്ന ഒരേ ഒരു സ്ഥാപനം ജി കാർത്തികേയൻ ഉണ്ടാക്കി. കരുണാകരൻ അത് ഏറ്റെടുത്തു. കരുണാകരൻ തന്നെ കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് ഏറ്റെടുപ്പിച്ചു. ഇന്നൊരു അന്താരാഷ്ട്ര സ്ഥാപനമായി രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജി മാറി. കാഞ്ഞങ്ങാട്ടും അവരുടെ പരീക്ഷണശാല ലബോറട്ടറി ഇവിടെ വരുന്നു. അവരാക്കുളത്ത് ഒരു സ്ഥാപനം ആരംഭിച്ചു.
അതിന് ആർ എസ് എസ് കാരന്റെ പേരിന്ന് കൊടുത്തു. ഞാനൊരു ചാനലിൽ സംസാരിച്ചിട്ട് വരികയാണ്, ഗുരുജി ഗോൾവാൾക്കർ. അപ്പോൾ അത് ചർച്ച വന്നപ്പോൾ ഒരുത്തൻ ആർ എസ് എസ് ചോദിച്ചു, മഹാത്മാഗാന്ധി ആരാ? മഹാത്മാഗാന്ധി ആരാന്ന് പറ ചോദിച്ച ആളിനോട് ചോദിക്കണം തൻ്റെ അച്ഛൻ ആരാണ് എന്ന് ഞാൻ ചോദിക്കേണ്ടി വരും. അമ്മ ആരാന്ന് ചോദിക്കേണ്ടി വരും. മഹാത്മാഗാന്ധി ആരാന്ന് ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയുടെ പേരിൽ എത്രയോ യൂണിവേഴ്സിറ്റി ഉണ്ട്. മഹാത്മാഗാന്ധിയുടെ പേര് കൊടുക്കാൻ ചെയ്യുന്നുണ്ട് ഗുരു ഗോൾവാൾക്കറുടെ പേര് കൊടുക്കുക. ഞാൻ പറഞ്ഞു നിങ്ങൾ അടൽ ബിഹാരി വാജ്പേയിയുടെ പേര് കൊടുക്കുക, അയാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. വേണേ എൽക അദ്വാനി എന്ന ആർ എസ് എസിൻ്റെ പേര് കൊടുക്കുക, അയാൾ ആഭ്യന്തരമന്ത്രിയായിരുന്നു, രാജ്യരക്ഷാ മന്ത്രിയായിരുന്നു. അവരുടെ പേര് കൊടുത്തു ഒരു ആർ എസ് എസ്സുകാരൻ. ഈ രാജ്യത്ത് ഒരു സംഭാവനയും ചെയ്യാത്ത ആർ എസ് എസ്. അപ്പം ഞാൻ ചോദിച്ചു എന്നാൽ പിന്നെ മഹാത്മാഗാന്ധിയെ കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെയുടെ പേര് കൊടുത്തൂടെ? എന്തിനാ ഈ ഗോൾവാൾക്കറുടെ പേര് കൊടുത്ത്? അപ്പോൾ ഈ രാജ്യം രണ്ടു തരം പൗരന്മാരെ ഉണ്ടാക്കി, ആർ എസ് എസ്സുകാരെ കൊണ്ട് നിറച്ച് ഇന്ത്യയുടെ ചരിത്രം തിരുത്തി എഴുതി, ഒരു പുതിയ ചരിത്രം രചിക്കാൻ ശ്രമിക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി പുലബന്ധമില്ലാത്ത ആർ എസ് എസ്, ഇന്ത്യയുടെ പൈതൃകവുമായി പുലബന്ധമില്ലാത്ത ആർ എസ് എസ്, പാരമ്പര്യവുമായി ബന്ധമില്ലാത്ത, സംസ്കാരവുമായി ബന്ധമില്ലാത്ത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങൾക്കറിയാം ആൻഡമാൻ നിക്കോബാറിലെ സെല്ലുലാർ ജയിൽ കടന്ന് ബ്രിട്ടീഷുകാരന് മാപ്പെഴുതി കൊടുത്ത് ജയിലിൽ നിന്ന് പുറത്തു പോയ വി ഡി സവർക്കറുടെ പ്രസ്ഥാനമായ ആർ എസ് എസ്, അതിൻ്റെ സ്ഥാപക നേതാക്കൾ ഒരാളായ ഗോൾവാൾക്കറിൻ്റെ പേര് ഒരു ശാസ്ത്ര സാങ്കേതിക ഗവേഷണ സ്ഥാപനത്തിന്, ഒരു ബയോടെക്നോളജി സ്ഥാപനത്തിന് അന്താരാഷ്ട്ര നിലവാരമുള്ള ഇയാളെ. ഈ ലോകത്തു നിന്ന് ആരെങ്കിലും വന്നാൽ ആദ്യം ചോദിക്കും ആരാ ഗോൾവാൾക്കർ, പിന്നെ അത് പറഞ്ഞു കൊടുക്കാൻ നിൽക്കണം ഒരാൾ. എന്തൊരു അപമാനമാണ്! അപ്പോൾ നരേന്ദ്രമോദിയും കേരളത്തിലെ നമ്മുടെ കൊച്ചു മോഡി പിണറായിയും കൂടെ ചേർന്ന് നമ്മുടെ രാജ്യത്തെ സംസ്ഥാനത്തെ ഒരു പരുവാക്കി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 4 മാസം കഴിയുമ്പോൾ ഒരു ഭരണമാറ്റം വരും. പുല്ലൂർ പെരിയയിലെ കുഞ്ഞുങ്ങളെ കൊന്ന ആ കൊലയാളികളെ രക്ഷിക്കാൻ 2 കോടി രൂപ ഖജനാവിന് ചെലവാക്കി. മാർക്സിസ്റ്റ് പാർട്ടി എത്രയോ പേരെ കൊല്ലുന്നു, കൊന്നോട്ടെ. കൊലയാളികളെ രക്ഷിക്കുന്നു, രക്ഷിച്ചോട്ടെ. പാർട്ടി കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും. പീതാംബരം പറഞ്ഞില്ലേ, പീതാംബരൻ്റെ മോള് പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ നല്ലവനാണ്, ഒരു എറുമ്പിനെ പോലും കൊന്നിട്ടില്ല. പക്ഷേ പാർട്ടി പറഞ്ഞാൽ ആരെയും അയാൾ കൊല്ലും. മോള് ഏഷ്യാനെ കൊടുത്തിട്ടുണ്ട്, പാർട്ടി പറഞ്ഞു കൊന്നു. പാർട്ടി അവരെ രക്ഷിക്കണം, പറഞ്ഞവനെയും രക്ഷിക്കണം, കൊന്നവനെയും രക്ഷിക്കണം. എന്താ തർക്കം? പക്ഷേ അതിന് ചത്ത കുഞ്ഞുങ്ങളുടെ അച്ഛനും അമ്മയും കൊടുക്കുന്ന നികുതിപ്പണം എടുത്ത് രക്ഷിക്കാൻ പാടില്ല. മാർക്സിസ്റ്റ് പാർട്ടിക്ക് കോടികളുണ്ടല്ലോ, കോവിഡ് 19 കോടികൾ ഉണ്ടാക്കിയല്ലോ, കള്ളക്കടത്തിലൂടെ ഉണ്ടാക്കിയല്ലോ, ലൈഫിലുണ്ടാക്കിയല്ലോ, കെ എസ് എഫ് ഇ ചിട്ടിയിലുണ്ടാക്കിയല്ലോ. ആ കോടികളെടുത്ത് ഇവർ കേസ് നടത്തട്ടെ, അഴിമതിയുടെ പണമെടുത്ത് കേസ് നടത്തട്ടെ. ഈ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം, അത് പിണറായി വിജയൻ്റെ തറവാട്ട് സ്വത്തല്ല. കൊലയാളികളെ രക്ഷിക്കാൻ ഇരകളോടൊപ്പം നിൽക്കേണ്ട ഗവൺമെൻറ് വേട്ടക്കാരോടൊപ്പം നിന്ന് വേട്ടക്കാരെ രക്ഷിക്കാൻ 2 കോടി, അതും നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ സോളിസിറ്റർ ജനറലായിരുന്ന മനീന്ദർ സിംഗിനെയാണ് ഒരു സിറ്റിങ്ങിന് 25 ലക്ഷം കൊടുത്തു കൊണ്ടുവന്നത്. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൻ്റെ വിധിയിലെ ഒരു വാചകം ഞാൻ പറയാം. പ്രതികളായ കുറ്റവാളികളുടെ മൊഴികൾ വേദവാക്യമായി സ്വീകരിച്ചിട്ടാണ് ഈ കുറ്റപത്രം തയ്യാറാക്കിയത്. ഇത് വിചാരണക്കെടുത്താൽ കുറ്റവാളികൾ മുഴുവൻ രക്ഷപ്പെടും, ശിക്ഷിക്കപ്പെടില്ല. കുറ്റവാളികൾ ഒരുത്തൻ മണികണ്ഠൻ ഏരിയ സെക്രട്ടറി, അവനും കൊടുത്തു അരിവാൾ ചുറ്റിയ നക്ഷത്രം. മത്സരിക്കുക, ഒരു ഉളുപ്പുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാഷ്ട്രീയ കാലാവസ്ഥ നമുക്ക് അനുകൂലമാണ്. കഴിഞ്ഞ തവണത്തെ പാളിച്ചകളോ പിഴവുകളോ വന്നിട്ടില്ല. ദിവ്യയെപ്പോലെ വിദ്യാസമ്പന്നരായ, അതുപോലെ തന്നെ ജനപക്ഷ സ്വഭാവമുള്ള ആളുകളെ കോൺഗ്രസ് രാഷ്ട്രീയമാക്കി. ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒന്നിനൊന്നും മികച്ചവർ. ലീഗ് നല്ലൊരു തീരുമാനം എടുത്തു, 2 പ്രാവശ്യം മത്സരിച്ച് ആർക്കും സീറ്റ് കൊടുക്കണ്ട. കോൺഗ്രസും ഒക്കെ അങ്ങനെ ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ആജീവനം തന്നെ ഞാൻ തന്നെ കൗൺസിലർ, ഞാനില്ലേ, എൻ്റെ ഭാര്യ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, അതൊക്കെ മാറണം.
ജനങ്ങളിടയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവസരം കൊടുക്കണം. എൻ്റെ അഭിപ്രായം അതാണ്. അതുകൊണ്ടാണ് ഇത്തവണ ഞാൻ അക്കാര്യത്തിൽ വാശി പിടിച്ചു. ഓരോ വാർഡിലെയും പ്രവർത്തകർ ജനങ്ങൾ ആരാണോ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് അവർ തന്നെയാണ് മുനിസിപ്പാലിറ്റി സ്ഥാനാർത്ഥി. ACC പറഞ്ഞാലും അവരെ മാറ്റണ്ട എന്ന് ഞാൻ MP എന്ന നിലയിൽ ഇവരോട് പറഞ്ഞു. എല്ലാ വാർഡിലും അതാത് വാർഡിലെ പ്രവർത്തകർ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളുകൾ സ്ഥാനാർത്ഥിയായി. അവർക്ക് അതുകൊണ്ടാണ് റിബലുകൾ വരാതിരുന്നത്. മറ്റത് ജനങ്ങൾ ഒരു പേര് പറയും, നേതാക്കന്മാരൊന്ന് കെട്ടിയിറക്കും. കെട്ടിയിറക്കുന്നതിനെതിരെ നേതാവ് ജനങ്ങൾ തിരഞ്ഞെടുത്ത ആൾ മത്സരിക്കും. രണ്ടുപേരും തോക്കും, മൂന്നാമത്തെ ആൾ മണ്ണും ചാരിയുന്നതും പെണ്ണും കൊണ്ടുപോകും. ഇത്തവണ ഈ നഗരസഭയിൽ അത്തരം സംഭവങ്ങളില്ല. അതുകൊണ്ട് നമുക്ക് ആശ്വസിക്കാം. നഗരസഭ പിടിക്കണം, നമുക്ക് ഭരിക്കണം. 4 മാസം കഴിഞ്ഞാൽ ഒരു സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടാക്കണം. കാഞ്ഞങ്ങാട്ടും 2000 കൊണ്ട് വ്യത്യാസമാണ് പാർലമെൻറ്റിൽ. 9000 ഭൂരിപക്ഷമാണ് നിങ്ങൾക്കറിയാം പുതുമ. 1900 കൊണ്ട് ഭൂരിപക്ഷമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് ചന്ദ്രശേഖരൻ. അദ്ദേഹം ഇത്രയും നല്ലവനായ ഒരുത്തരെ ഞാൻ കണ്ടിട്ടില്ല. ഈ 5 കൊല്ലക്കാലം റവന്യൂ മന്ത്രിയായിരുന്ന ഈ ജില്ലയെ പൊന്നാക്കി മാറ്റാം. പക്ഷേ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലെന്ന് പറഞ്ഞ കണക്ക് ഒരു മന്ത്രിയെ കൊണ്ട് ഈ നാടിനൊരു അദ്ദേഹത്തിനും പ്രയോജനമില്ല, നാടിനും ഇല്ല. അദ്ദേഹം ഇങ്ങനെ സ്റ്റേറ്റുകാരൻ പോയിരിക്കുന്നു. മുഖ്യമന്ത്രി ഓരോ വിവരക്കേട് വിളിച്ചു പറയുമ്പോൾ അടുത്തിരുന്ന് ഉറങ്ങുന്നു. ഈ COVID-19 വന്നിട്ട് ഇവിടെ നിൽക്കണ്ടേ? ഈ ജില്ലയിലെ ജനങ്ങൾ ജീവൻ രക്ഷിക്കണ്ടേ? ഇവിടെ നിൽക്കേണ്ട ആൾ ദിവസവും വൈകിട്ട് 6 മണിക്ക് TV അവിടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങേക്ക് വേറൊരു പണിയില്ലേ? പിണറായി വിജയൻ അവിടെ വാർത്താസമ്മേളനം നടത്തി, ഒരു മെഗാ സീരിയൽ നടത്തുമ്പോൾ ഒരു റോളും ഇല്ലാതെ അവിടെ പോയി ഉറങ്ങേണ്ട കാര്യമുണ്ട്? നമുക്ക് ഇവിടെ നിന്ന് കോവിഡ് പിടിച്ച് ചാവുന്ന നമുക്ക് ജനങ്ങളോടൊപ്പം ചാവാം. ഞാൻ നിങ്ങളോട് കാര്യം പറയാം, ഞാൻ MP ആയതിനു ശേഷം ഇവിടെ വിട്ടു പോയിട്ടില്ല. ഞാൻ ഇപ്പോഴാണ് ഐക്യത്ത് വന്നത്. ഞാൻ ആദ്യമൊക്കെ ചെങ്കളയിലാണ് താമസിച്ചത്. ഞാൻ വോട്ടവകാശം കിട്ടിയ 18 വയസ്സ് തൊട്ട് 65 വയസ്സ് വരെ വോട്ട് ചെയ്തത് കൊല്ലത്താണ്. അതെല്ലാം കൈപ്പത്തിയിലാണ്. ഇത്തവണ എൻ്റെ വോട്ട് ആദ്യമായി കന്നി വോട്ട് ചെയ്യാൻ പോകുന്നത് ഏണിചിഹ്നത്തിലാണ്. നമ്മുടെ റസാഖ് തായിലക്കണ്ടിയുടെ ഭാര്യയ്ക്കാണ് എൻ്റെ വോട്ട്. എൻ്റെ ഭാര്യയുടെ വോട്ട് ഞാനിവിടെ ചേർത്തു എന്ന് പറഞ്ഞാൽ ഇനി ഒന്നിനും ഞാൻ തിരുവനന്തപുരത്തോട്ടില്ല. പാർലമെൻറ്റ് കൂടുമ്പോൾ ഡൽഹി പോവും, തിരിച്ചു വരും. 15-16 ഡൽഹി മീറ്റിങ്ങുണ്ട്. 14-ാം തീയതി വോട്ട് ചെയ്താൽ അന്ന് വൈകിട്ട് ഡൽഹി പോവും. 16-ാം തീയതി വോട്ട് എണ്ണി തീരുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ചെത്തും. അപ്പോൾ ഞാൻ ഒരു MP ആയതിനു ശേഷം ഈ നാടിനോടൊപ്പം ഇഴുകിച്ചേരാൻ, ഇനി ഞാൻ നാളെ കോവിഡ് വന്ന് ചത്താലും ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഡെഡ് ബോഡി ഇവിടെ അടക്കണം. അതല്ല ഇനി ഇവിടുത്തെ മുനിസിപ്പാൽ നേതാക്കന്മാർ വെല്ലുവിളിച്ചു പോയി എന്നെ തട്ടുകയാണെങ്കിൽ, ഒരു രക്തസാക്ഷിയാണെങ്കിൽ കല്ലിയോട്ട് കൊണ്ടുപോയി അടക്കണം ആ പിള്ളേരെടുത്ത്. ഇതൊക്കെ ഞാൻ വിൽപ്പത്രം വരെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് 6 അടി മണ്ണ് ഈ ഭൂമിയിൽ അവകാശപ്പെട്ടതാണെന്ന് തീരുമാനമെടുത്തു. എന്ത്, നമ്മുടെ ഈ മണ്ണിൽ ജനിച്ച മന്ത്രിക്ക് അങ്ങനെ തോന്നുന്നില്ല? അദ്ദേഹം ഈ തിരുവനന്തപുരത്ത് പോയി കിടക്കേണ്ട കാര്യമുണ്ടോ? മന്ത്രിമന്ദിരം തിരുവനന്തപുരത്താണ്. പക്ഷെ കോവിഡ് വന്നപ്പോൾ തിരുവനന്തപുരത്ത് ഒരു പണിയില്ല, ഇവിടെ നിന്നാൽ മതി. മന്ത്രി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകേണ്ട കാര്യം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഒരു സുവർണാവസരമാണ് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാൻ. ഈ മുനിസിപ്പൽ ഭരണം വീണ്ടെടുക്കുമ്പോൾ അവിടെ വിദ്യാഭ്യാസവും വിവരവും ആർജവുമുള്ള ജനങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ ശക്തിയും ശേഷിയും ക്ഷമൂഷിയുമുള്ള ഒരു ആയുർവേദ ഡോക്ടർ കൂടിയായ ദിവ്യയെ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം. അതുകൊണ്ട് ദിവ്യയും ഒരു പ്രകടന പത്രിക ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഇടതുപക്ഷം എൻ്റെ പ്രകടന പത്രിക ഞാൻ തരാം. അതിൽ പറഞ്ഞ ഒരു കാര്യവും നടപ്പിലാക്കിയിട്ടില്ല. അത് പറ്റിക്കാനുള്ളൊരു പ്രകടന പത്രിക ഇറക്കരുത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ വിശ്വസിക്കും, നിങ്ങൾ വോട്ട് ചെയ്യും, ജയിപ്പിക്കും. ജയിപ്പിച്ചാൽ ഈ വാർഡിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കിയിരിക്കണം. നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളെ പറയാവൂ. എല്ലാവരെയും കുറച്ചു കാലം പറ്റിക്കാം, കുറച്ചു പേരെ എല്ലാ കാലവും പറ്റിക്കാം. എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റില്ല. നമ്പ്രിയാൽ സത്യം അപ്രിയം, അപ്രിയ സത്യങ്ങൾ എന്നായാലും ജനങ്ങൾ അറിയും. അറിയുമ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ റിയാക്ഷൻ വരും. അതുകൊണ്ട് ഈ പ്രകടന പത്രിക വായിച്ച് പഠിച്ച് ജയിച്ചാൽ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ നിറവേറ്റണം.
അതിന് എം പിയുടെ സഹായം എന്തെങ്കിലും വേണമെങ്കിൽ ഞാനും ദിവ്യയോടൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രകടന പത്രിക പ്രകാശനം ചെയ്ത് അറിയിക്കുന്നു. ഈ വാർഡ് കൺവെൻഷൻ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും ഒരു കോവിഡ് മുക്ത ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.